ആ ബുക്ക് ഉണ്ടായതുകൊണ്ട്. ഉണ്ടായിരുന്നോ? ആ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ പ്രണാമം. ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. മാതാജി പ്രണാമം മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരം യത്കൃപാതംഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓമജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാ മഹ്യം ദദാതി സപദാന്തികം. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ജയപതാക സ്വാമിന്നിരുനാമിനെ നമാചാര്യപാദായ നിധയ കൃപപ്രദായിനെ ഗൗരകഥാധാമതായ നഗരഗ്രാമതാരിനെ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിരുനാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീരാധാഗോവിന്ദ മന്ദിർ സ്മോൾ മംഗലാപുരത്തിന്റെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. കൃഷ്ണ. അപ്പൊ നമുക്ക് തുടങ്ങാം. 44-ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സംവദ്യമാനമാജ്ഞായ ഭീഷ്മം ബ്രഹ്മണി നിഷ്കളേ സർവേ ബഭൂവുസ്തേ തൂഷ്ണീം എന്നാണ്. സർവേ ബഭൂ എന്നുണ്ട്. ബഭൂവുസ്തേ തൂഷ്ണീം വയാംസീവാദിനാത്യേ. സംവദ്യമാനമാജ്ഞായ ഭീഷ്മം ബ്രഹ്മണി നിഷ്കളേ സർവേ ബഭൂവുസ്തേ തൂഷ്ണീം വയാംസീവ ദിനാത്യേ. അപ്പൊ ഇവിടെ എന്താണ് വായിച്ചോളൂ ഒരാള്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോട്ടെ. ഓം നമോ ഭഗവതേ വാസുദേവായ. സംവദ്യമാനമാജ്ഞായ ഭീഷ്മം ബ്രഹ്മണി നിഷ്കളേ സർവേ ബഭൂവുസ്തേ തൂഷ്ണീം വയാംസീവ ദിനാത്യയേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിന്റെ പദാനുപദാർത്ഥം ശ്രീല പ്രഭുപാദത്തിന്റെ സബദ്യമാനം ലയിക്കുകയാൽ ആജ്ഞായ ഇതിനെ മനസ്സിലാക്കിയ ശേഷം ഭീഷ്മം ശ്രീകൃഷ്ണ ഭീഷ്മദേവനെ കുറിച്ച് ബ്രഹ്മണി നിരപേക്ഷനിൽ
നിഷ്കളെ അപരിമിതം സർവേ സന്നിഹിതരായ എല്ലാവരും ബഭൂവു അവരെല്ലാം ആയിത്തീർന്നു. തൂഷ്ണീം നിശബ്ദം വയാംസീവ പക്ഷികളെ പോലെ ദിന അത്യയെ ദിനാന്ത്യത്തിൽ. അപ്പൊ ഇവിടെ എന്താണ് സന്ധ്യാനേരമാകുമ്പോ എല്ലാ പക്ഷികളും കൂടണയും അല്ലേ. അപ്പൊ രാവിലെ ആണെങ്കിൽ വളരെ ഉത്സാഹത്തിലായിരിക്കും അല്ലെ, കലപില കലപില ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടാണ് അല്ലെ രാവിലെ. പ്രഭാതമാകുമ്പോ നമുക്കത് കേൾക്കാൻ നല്ല ഇമ്പമുണ്ടല്ലേ. വിവിധ തരം പക്ഷികളുടെ വിവിധ തരത്തിലുള്ള കലകല ആരവമാണ് അല്ലെ, കളകള ആരവമാണ് അല്ലെ. അപ്പൊ അത് നമുക്ക് വളരെ നമ്മളെയൊക്കെ ഉണർത്തുന്നതാണ് അല്ലെ, നമുക്ക് ഒരു ഉത്സാഹം വരും. അതേസമയം സന്ധ്യ ആവുമ്പോഴോ എല്ലാവരും പറന്നും ആഹാരം തേടിയൊക്കെ ക്ഷീണിതരായിട്ടായിരിക്കും കൂടണയുന്നത് അല്ലെ. അപ്പൊ നിശബ്ദരായിരിക്കും, അത് നമ്മൾ അറിയുന്നേ ഇല്ല കൂടണയുന്നത്. അപ്പൊ അതേപോലെയാണ് പരമൻ നിരപേക്ഷന്റെ അപരിമിതമായ നിത്യതയിൽ അളക്കാൻ പറ്റാത്ത ആരാണ്? പരമസത്യത്തിന്റെ അല്ലെ. അളക്കാൻ പറ്റാത്ത നിത്യത. നിത്യത എന്ന് പറയുമ്പോ എന്താ? ശാശ്വതത്വം അല്ലേ. ശാശ്വതത്വത്തിൽ ഭീഷ്മദേവൻ വിലയം പ്രാപിച്ചു. അപ്പൊ അവിടെ ഭഗവാന്റെ സന്നിധിയില് അല്ലെങ്കിൽ പാർത്ഥസാരഥി ലോകത്ത് ഭീഷ്മദേവൻ എത്തിച്ചേർന്നു. അവിടെ അത് അറിഞ്ഞപ്പോ അവിടെ സന്നിഹിതരായവരെല്ലാം ആരൊക്കെയുണ്ട്? വലിയ ഋഷിമാര്, മുനിമാര് അല്ലെ. പിന്നെ ഏതാണ്? എല്ലാ ദിവ്യമായിട്ടുള്ള ആളുകളാണ്, ദിവ്യന്മാരാണ് അവിടെ എത്തിച്ചേർന്നിരിക്കുന്നതെല്ലാം അല്ലെ. പാണ്ഡവരുൾപ്പെടെയുള്ളവരെല്ലാം മഹർഷിമാര്. പിന്നെ വസന്തമാതാജി കേറിയിട്ടുണ്ട്. വസന്തമാതാജി കേറി. ശുഗദേവൻ, പിന്നെ അങ്ങനെയുള്ള എല്ലാ പ്രമുഖരും അവിടെ ഉണ്ട് അല്ലേ. ഹാൻഡ് റൈസ് ചെയ്തോളൂ മാതാജി. അപ്പൊ ഈ പ്രമുഖരെല്ലാം അവിടെ ഉണ്ട്. അവരെല്ലാം എന്ത് ചെയ്തു? എല്ലാവരും ദുഃഖിതരായി. വസന്തമാതാജി ഹാൻഡ് റൈസ് ചെയ്യും. അവരെല്ലാം ദുഃഖിതരായി എന്നാണ് പറയുന്നത്. ഏതാ? വൈകിട്ട് സന്ധ്യയ്ക്ക് കൂടണയുന്ന പക്ഷികളെ പോലെയാണ്. മാതാജി ഹാൻഡ് റൈസ് ചെയ്യുന്നില്ല. ഹരേ കൃഷ്ണ. കണ്ടുപിടിക്കാൻ പാട് അല്ലാതെ. ഹാൻഡ് റൈസ് ചെയ്യുക വസന്തമാതാജി. ചെയ്യുക മാതാജി, ചെയ്യുക. ചെയ്തു. മ്യൂട്ടായണ്ട കേൾക്കാതെ ഞാൻ പറയുന്നു. മ്യൂട്ടായിരുന്നു. ലൈവ് ഷെയർ ചെയ്തു. ഞാൻ ഇട്ടു ഓൾറെഡി. പരമ നിരപേക്ഷന്റെ അപരിമിതമായ നിത്യതയിൽ പ്രവേശിക്കുക അഥവാ വിലയം പ്രാപിക്കുക എന്നാൽ ജീവാത്മാവിന്റെ യഥാർത്ഥ ഭവനത്തിൽ പ്രവേശിക്കുക എന്നർത്ഥം. നമ്മളെല്ലാം നമ്മുടെ ഏതാണ് ശരിയായിട്ടുള്ള ഒറിജിനൽ കുടുംബം എന്ന് പറയുന്ന വീടെന്ന് പറയുന്നത് ഭഗവാന്റെ ധാമം. അത് ഗോലോകമാകാം, അല്ലെങ്കിൽ ഏതാകാം, വൈകുണ്ഠ ലോകങ്ങളാകാം. അതാണ് നമ്മുടെ ഒറിജിനൽ പ്ലേസ്. അപ്പൊ അവിടെ നിന്നാണ് നമ്മുടെ ഇച്ഛപ്രകാരമാണ്, ഭഗവാനോട് അസൂയ തോന്നിയാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്, ഭൗതിക പ്രകൃതിയിൽ വന്നത്. അപ്പൊ തിരിച്ച് നമ്മുടെ സ്വന്തം വീട്ടിലോട്ട് എത്തി എന്നാണ് ഏതാ? ഭഗവാന്റെ നിത്യതയിൽ പ്രവേശിക്കുക എന്ന് വെച്ചാൽ. ജീവാത്മാക്കൾ പരമദിവ്യോത്തമ പുരുഷന്റെ അംശങ്ങളായ അവിഭാജ്യ ഘടകങ്ങളാണ്. അറിയാലോ, നമ്മൾ ആത്മാവ്, ഭഗവാൻ, വിഭു. ആകയാൽ അവർ ഭഗവാനുമായി സേവകനും സേവിതനും എന്ന നിലയിൽ ശാശ്വതമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പൊ എന്താണ്? നമ്മൾ ഭക്തർ, ഭഗവാനെ നമ്മൾ ആരാധിക്കുന്നു അല്ലെ. ഭഗവാൻ എന്താണ്? നമ്മുടെ ഭക്തി സ്വീകരിക്കുന്ന ആളാണ്. അപ്പൊ നമ്മൾ സേവകരും, ഭഗവാൻ എന്താണ്? സേവിതൻ, നമ്മുടെ സേവനം സ്വീകരിക്കുന്നയാൾ. ഭഗവാൻ തന്റെ എല്ലാ അവിഭാജ്യ ഘടകങ്ങളാലും ഏതാണ്? ഒരു പൂർണ്ണ യന്ത്രം അതിന്റെ വിവിധ ഭാഗങ്ങളാൽ എന്ന വണ്ണം സേവിക്കപ്പെടുന്നു. നമ്മൾ എന്താണ്? നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളും എല്ലാം ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണ് അല്ലെ. അപ്പൊ ഇവിടെ എന്താണ്? നമ്മൾ ജീവസത്തകളെല്ലാം ഭഗവാന്റെ അവിഭാജ്യ ഘടകങ്ങളാണ് ആണല്ലേ. അപ്പൊ ഒരു പൂർണ്ണ യന്ത്രത്തിന്റെ ഭാഗം എന്നതുപോലെയാണ്. ഭഗവാൻ ഒരു പൂർണ്ണ യന്ത്രമാണെങ്കിൽ നമ്മളെല്ലാം ആ യന്ത്രത്തിന്റെ വിവിധ ഭാഗങ്ങളാണ്. അപ്പൊ എന്താ? യന്ത്രങ്ങളുടെ വിവിധ ഭാഗങ്ങൾ എന്താണ്? യന്ത്രത്തിനെ പ്രവർത്തിപ്പിക്കാനായിട്ട് ഉപയോഗിക്കും അല്ലെ. അപ്പൊ ഇവിടെ ഭഗവാൻ സേവിതനാണ്. നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ സേവ ചെയ്യുന്നു. ഭഗവാന്റെ അംശങ്ങളായ നമ്മൾ സേവ ചെയ്യുന്നു. കൃഷ്ണ. പൂർണ്ണ യന്ത്രത്തിൽ നിന്നും വേർപെടുത്തപ്പെട്ട ഒരു ഭാഗത്തിന് തനിച്ചൊട്ടും തന്നെ പ്രാധാന്യമില്ല. നമ്മുടെ ശരീരം ഒരു യന്ത്രം എന്ന് വിചാരിച്ചാല് നമ്മുടെ കൈയോ കാലോ വേർപെടുത്തി കഴിഞ്ഞാൽ അതിന് പിന്നെ പ്രവർത്തനം ഇല്ല അല്ലെ. ഒരു കൈ നഷ്ടപ്പെട്ടാൽ ശരീരം വർക്ക് ചെയ്യും, പക്ഷെ എന്താണ്? ആ കൈ കൊണ്ടൊരു പ്രയോജനമില്ല.
കൈ എന്താണ് സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കുന്നില്ല. അതേപോലെയാണ് പരിപൂർണന്റെ സേവനത്തിൽ നിന്നും വേർപെടുത്തപ്പെട്ട ഏതൊരു അവിഭാജ്യ ഘടകവും നിഷ്പ്രയോജനമാണ്. അപ്പൊ നമ്മൾ എന്താണ് ഭഗവാനിൽ നിന്ന് അകന്നു പോയാൽ, ഭഗവാനുമായിട്ട് യോഗയിൽ ഏർപ്പെടുന്നില്ല എങ്കിൽ നമ്മുടെ ജീവിതം കൊണ്ട് ഒരു പ്രയോജനവുമില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കളെല്ലാം തന്നെ പരമ പരിപൂർണന്റെ വിയോജിക്കപ്പെട്ട അവിഭാജ്യ ഘടകങ്ങളാകുന്നുവെന്ന് മാത്രമല്ല, അവർക്ക് മൂല അവിഭാജ്യ ഘടകങ്ങളുടെ അത്രത്തോളം പ്രാധാന്യവും ഇപ്പോഴില്ല. അപ്പൊ എന്താണ്, ഭഗവാനുമായിട്ട് ചേർന്ന് നിന്നാല് ജീവാത്മാവിന് എന്തുള്ളൂ? പ്രവർത്തനമുള്ളൂ അല്ലേ? അല്ലെങ്കിൽ അതിൽ നിന്നും വിയോജിക്കപ്പെട്ടാൽ, അകന്നു പോയാൽ എന്താണ്, എന്താണ്, അവിഭാജ്യ ഘടകങ്ങൾക്ക് ഒരു പ്രവർത്തനവും ഉണ്ടാകുന്നില്ല, പ്രാധാന്യം ഉണ്ടാകുന്നില്ല. അപ്പൊ നമ്മൾ ഭഗവാനുമായി ബന്ധത്തിൽ ഏർപ്പെട്ട് നിൽക്കുമ്പോൾ, അപ്പോഴേ യോഗയിൽ ഏർപ്പെട്ട് നിൽക്കുമ്പോൾ മാത്രമേ നമുക്ക് പ്രാധാന്യമുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ മൃഗതുല്യമാണ്. എങ്കിലും നിത്യമുക്തരായ കൂടുതൽ സംയോജിതരായ ജീവാത്മാക്കളുണ്ട്. നിത്യമുക്തരായിട്ടുള്ള ഭഗവാനിൽ എന്താണ്, നമ്മളിവിടെ ഭൗതികതയിൽ നിൽക്കുമ്പോഴും എന്താണ്, മുക്താത്മാവായിട്ടുള്ള അവർ നിത്യമുക്തരാണ് അല്ലെ? എന്നും മുക്താത്മാക്കളായിട്ടുള്ളവരുണ്ട്. ദുർഗാശക്തി അഥവാ കാരാഗ്രഹത്തിന്റെ മേൽനോട്ടം വഹിക്കുന്ന അധികാരി എന്ന് വിശേഷിക്കപ്പെടുന്ന ഭഗവാന്റെ ഭൗതിക ശക്തിയെ വിയോജിതരായ അവിഭാജ്യങ്ങളുടെ സംരക്ഷണ ചുമതല ഏറ്റെടുക്കുന്നു. അപ്പൊ എന്താണ്, ഭഗവാനുമായി അകന്നു നിൽക്കുന്നവരുടെ ചുമതല ആർക്കാണ്? ദുർഗാശക്തിക്കാണ് അല്ലെ? അവരെന്താണ്, നമ്മളിത് ഒരു കാരാഗ്രഹം, ജയിലാണല്ലേ? നമ്മൾ എന്താണ്, വെറുതെ നമ്മളിവിടെ ജീവിക്കുകയാണെങ്കിൽ നമ്മൾ ജയിലില് ശിക്ഷ അനുഭവിക്കുന്ന അല്ലെ ആളുകളായിട്ടായിരിക്കും വരിക. അപ്പൊ ഇവിടെ ഒരു കുറ്റകൃത്യം ചെയ്താൽ ജയിലിൽ അടയ്ക്കും. എന്തിനു വേണ്ടിയിട്ടാണ്? അവിടെ നിന്ന് നന്നായിട്ട് വരാനായിട്ട് അല്ലെ, നല്ല വ്യക്തികളായിട്ട് വരാൻ. അതേപോലെയാണ് ഈ ഭൗതിക ലോകവും ഒരു ജയിലറയാണ്. അപ്പൊ അവിടെ അതിന്റെ അധിപതി ആരാണ്? ദുർഗാശക്തിയാണ്. അപ്പൊ നമ്മളെ നന്നാക്കി എടുക്കുകയാണ് ദുർഗാശക്തിയുടെ ചുമതല എന്നാണ്. അപ്രകാരം അവർ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് വിധേയമായി ബദ്ധജീവിതം നയിക്കുന്നു. ആരാണ്? ഭൗതിക പ്രകൃതിയെ ഭരിക്കുന്നത് ആരാണ്? ദുർഗാ ശക്തിയാണ്. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളും എല്ലാമായിട്ട് അതിന് കീഴ്പ്പെട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ബദ്ധജീവിതമാണ് നയിക്കുന്നത്. കാരണം എന്താ? ഭഗവാനുമായിട്ട് ബന്ധമില്ലെങ്കിൽ നമുക്ക് ബദ്ധജീവിതമാകുന്നു. ഭഗവാനോട് ബന്ധം വരുമ്പോ നമ്മൾ എന്താണ്? യുക്തജീവിതം അല്ലേ? യുക്ത ജീവിതമായിരിക്കും. അല്ലെങ്കിൽ എന്തായിട്ട് മാറുന്ന? ബദ്ധജീവിതമായിരിക്കും. ഈ പരമാർത്ഥത്തെ കുറിച്ച് ബോധവാനായി തീരുമ്പോൾ ജീവാത്മാവ് സ്വവാസസ്ഥലത്തേക്ക് ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി പോകാൻ യത്നിക്കുന്നു. എന്താണ് ഇവിടെ ജ്ഞാനം വരുന്നത്? ഭഗവാനുമായി ബന്ധപ്പെട്ട് നിന്നില്ലെങ്കിൽ നമ്മൾ വെറും ബദ്ധ ആത്മാക്കളായിട്ട് മാറും. നമുക്കൊരിക്കലും മോചനം കാണത്തില്ല. ഇവിടത്തെ ഏതാണ്? ജയിലറയാണിത്. അതാ ഭൗതിക പ്രകൃതി ജയിലറയാണ്. അവിടെ ആര് നമ്മളെ ഭരിക്കുന്നു? ദുർഗാശക്തിയാണ് നമുക്ക് ഭരിക്കുന്നത്. എന്ന് വെച്ചാൽ യോഗമായ ഇല്ല, മായാശക്തി അല്ലേ? മഹാമായയാണ് നമ്മുടെ ചുമതല. അപ്പൊ നമ്മൾ എന്താ? പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ തുടങ്ങിയവയുമായിട്ട് ത്രിവിധ ക്ലേശങ്ങളും ഒക്കെ അനുഭവിച്ച് ഇവിടെ ഇരിക്കുക. അപ്പൊ അങ്ങനെ ഒരു എന്താണ്, അങ്ങനത്തെ ഒരു സംവിധാനമാണ് ഇവിടെ ഉള്ളത് എന്ന് മനസ്സിലാക്കി ശരിയായിട്ടുള്ള ജ്ഞാനം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്താണ്? നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് മടങ്ങിപ്പോകാൻ, അതേതാണ്? ഭഗവദ്ധാമം അല്ലെ? അവിടേക്ക് മടങ്ങിപ്പോകാൻ ശ്രമിക്കും എന്നാണ് പറയുന്നത്. അങ്ങനെ ജീവാത്മാക്കളുടെ ആത്മീയ വ്യഗ്രതയ്ക്ക് ആരംഭം കുറിക്കപ്പെടുന്നു. എങ്ങനെയാണ്? നമുക്ക് ജ്ഞാനം കിട്ടിക്കഴിയുമ്പോഴാണ് നമ്മൾ തിരിച്ചു പോകാനുള്ള ആരംഭം കുറിക്കുന്നത്. അപ്പോഴാണ് നമുക്ക് എന്ത് പറയുന്നത്? ആത്മീയ വ്യഗ്രത തുടങ്ങുന്നു. എന്ന് വെച്ചാല് എന്താണ്? സാക്ഷാത്കാരം, ആത്മീയ സാക്ഷാത്കാരത്തിന് വ്യഗ്രത എന്ന് വെച്ചാൽ അതിതീവ്രമായ ആഗ്രഹം അല്ലേ? അതിന് നമ്മൾ എന്ത് ചെയ്യുന്നു? അതിന്റെ തുടക്കം കുറിക്കുന്നു. അപ്പൊ നമ്മൾ ഭക്തിയുടെ സേവനം ഒക്കെ ചെയ്യാം. ഈ ആത്മീയ വ്യഗ്രതയെ ബ്രഹ്മജിജ്ഞാസ അഥവാ ബ്രഹ്മത്തെ സംബന്ധിച്ച അന്വേഷണം എന്ന് വിശേഷിക്കപ്പെടുന്നു. അപ്പൊ ഇവിടെ ദുർഗാശക്തി, പിന്നെ ഏതാണ്? കാരാഗ്രഹം. അടുത്ത് പറയുന്നു ബ്രഹ്മജിജ്ഞാസ എന്ന് വെച്ചാൽ ബ്രഹ്മത്തെ സംബന്ധിച്ച അന്വേഷണം. ഇതെല്ലാം പുതിയ വാക്കുകളൊക്കെ അല്ലെ? അപ്പൊ എന്താണ് ബ്രഹ്മൻ എന്ന് വെച്ചാൽ? പരബ്രഹ്മം എന്ന് വെച്ചാൽ ഭഗവാൻ അല്ലെ? ഭഗവാനെ കുറിച്ചുള്ള അന്വേഷണം നമ്മൾ ആരംഭിക്കുന്നു എന്നാണ്. അപ്പം തുടക്കം കുറിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിൽ തന്നെ
മുഴുവനായിട്ട് അറിയാനായിട്ട് ശ്രമിക്കുകയും ഭഗവാനെ കുറിച്ച് അറിഞ്ഞ് നമ്മൾ അതിനനുസരിച്ച് പ്രവർത്തിക്കാം. പ്രാധാന്യേന ഈ ബ്രഹ്മ ജിജ്ഞാസ ജ്ഞാനം, വൈരാഗ്യം, ഭക്തിയുത, ഭഗവത് സേവനം എന്നിവയാൽ വിജയപ്രദമാകുന്നു. അപ്പൊ ഏതാ ബ്രഹ്മ ജിജ്ഞാസയ്ക്ക് തുടക്കം കുറിച്ചാ പിന്നെ നമുക്ക് എന്ത് കിട്ടുന്നു? അറിവ് കിട്ടുന്നു. ഭഗവാനെ കുറിച്ച് ഭൗതികതയോടുള്ള വിരക്തി ഉണ്ടാകുന്നു. പിന്നെ നമ്മൾ ഏതിൽ മുഴുകുന്നു? ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നു. അങ്ങനെ ബ്രഹ്മ ജിജ്ഞാസ പൂർണ്ണമാകാനായിട്ട് സാധിക്കുന്നു. എന്ന് വെച്ചാൽ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനുള്ള ഒരു അവസ്ഥയിലോട്ട് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ജ്ഞാനം എന്നാൽ ബ്രഹ്മത്തെ, പരമപുരുഷനെ സംബന്ധിച്ച സമഗ്ര ജ്ഞാനത്തെയും, ഇതാണ് ജ്ഞാനം എന്ന് പറയുന്ന ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണജ്ഞാനം. വൈരാഗ്യം എന്നാൽ ഭൗതിക ആസക്തിയിൽ നിന്നുള്ള നിസ്സംഗത, വിരക്തി അല്ലെ. നിസ്സംഗത എന്ന് വെച്ചാല് വിരക്തിയാണ്. ഭക്തിയുത സേവനം എന്ന ജീവാത്മാവിന്റെ യഥാർത്ഥ നിലയെ പരിശീലനത്തിലൂടെ പുനരുദ്ധരിക്കുന്നതിനെയും അർത്ഥമാക്കുന്നു. അപ്പൊ നമ്മൾ എന്താണ് ഭഗവാനെ കുറിച്ച് അറിയുമ്പം എന്താണ് ഭക്തിയുത സേവന പരിശീലനം നടത്തുക. എന്തൊക്കെ സാധനങ്ങൾ അല്ലെ, ഇത് സേവനങ്ങളും എല്ലാം നമ്മൾ ചെയ്ത് അങ്ങനെ നാമം ജപിക്കല്, പിന്നെ മംഗളാരതി തൊഴില്, അങ്ങനെ എല്ലാ കാര്യങ്ങളും അല്ലെ, അതെല്ലാം നമ്മൾ ശ്രവണം കീർത്തനം തുടങ്ങിയ 9 കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നു. നിരപേക്ഷ സത്യത്തിന്റെ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ യോഗ്യരായ സഫലരായ ജീവാത്മാക്കളെ ജ്ഞാനികളെന്നും യോഗികളെന്നും ഭക്തരെന്നും വിശേഷിക്കുന്നു. കാരണം എന്താ? 3 മാർഗം നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലെ. ജ്ഞാനമാർഗം, പിന്നെ യോഗമാർഗം. യോഗമാർഗം ധ്യാനം അല്ലെ, അഷ്ടാംഗ യോഗികളല്ലേ. അതിന് നമ്മൾ ധ്യാനമാർഗം എന്ന് പറയും. ജ്ഞാനമാർഗമുണ്ട്, ധ്യാനമാർഗമുണ്ട്, പിന്നെ ഭക്തി മാർഗം അല്ലെ, ഭക്തിയോഗ. അപ്പൊ ഈ യോഗകള്, ഈ ജ്ഞാനയോഗ, പിന്നെ ധ്യാനയോഗ, ഭക്തിയോഗ അല്ലെ. അപ്പൊ അങ്ങനെ നമുക്ക് എന്ത് ചെയ്യുന്നു? അതില് ആ 3 പദത്തിലൂടെ അല്ലെങ്കിൽ പാതയിലൂടെ നമ്മൾ സഞ്ചരിക്കുന്നു. അപ്പൊ ജ്ഞാനികളെ യോഗികളെയും കുറിച്ച് പറയുന്നു. അപ്പൊ 3 പാതയുണ്ട്, വഴിയുണ്ട്. നമ്മൾ അതില് ജ്ഞാനികളും യോഗികളും എന്ത് ചെയ്യുന്നു? പരമപുരുഷന്റെ അവ്യക്തിഗത രശ്മിയിലും, എന്ന് വെച്ചാൽ ജ്ഞാനികളേതാണ് ബ്രഹ്മനിലെ ലയിക്കുന്നത് അല്ലെ, ബ്രഹ്മ ജ്യോതിസിലെ ലയിക്കുന്ന. യോഗികളാണെങ്കിലും എവിടെയാണ്? ഭഗവാനിലെത്തുന്നില്ല, പ്രാപിക്കുന്നില്ല. പിന്നെ അവരെവിടെ എത്തുള്ളൂ? പരമാത്മാ സാധ്യതയാണ് അവർ വരുന്നത്. പരമപുരുഷന്റെ അവ്യക്തിഗത രശ്മിയിലും അവർ ചെയ്യുന്നത്. അതേസമയം യോഗികൾ പരമാത്മാവിനെയാണ് പ്രാപിക്കുക. അതേസമയം ഭക്തന്മാർ വൈകുണ്ഠങ്ങളെ എന്നറിയപ്പെടുന്ന ആത്മീയ ലോകങ്ങളിലും പ്രവേശിക്കുന്നു. അപ്പൊ ഏത് ഭാവത്തിലാന്ന് വെച്ചാൽ അതനുസരിച്ചാണ് അല്ലെ വൈകുണ്ഠത്തിലോ ഗോലോകത്തിലോ എത്തുന്നത്. അപ്പൊ കൂടുതൽ പേര് എവിടെ എത്തുന്നു? വൈകുണ്ഠത്തില്. അത്രയ്ക്ക് രാധാറാണിയുടെ ഒക്കെ ഭാവം വരുമ്പോഴേ നമ്മൾ എവിടെ എത്തുള്ളൂ? ഗോലോകത്തെത്തുള്ളൂ. അല്ലാത്തവരൊക്കെ എവിടെയാണ്? പരിശുദ്ധ ഭക്തരെല്ലാം വൈകുണ്ഠങ്ങളിലാണ് എത്തുന്നത്. ആത്മീയ ലോകങ്ങളാണ് വൈകുണ്ഠങ്ങൾ. ധാരാളം വൈകുണ്ഠങ്ങളുണ്ട്. നമ്മൾ ഗോലോക ചാർട്ട് നോക്കുമ്പോ കാണാം. അപ്പൊ അത് എല്ലാം ആത്മീയ ലോകങ്ങളാണ് അല്ലെ, അവിടെ എത്തുന്നു. ഈ ആത്മീയ ലോകങ്ങളിലൊക്കെയും പരമപുരുഷനായ ഭഗവാൻ നാരായണ രൂപത്തിൽ ആധിപത്യം വഹിക്കുന്നു. എവിടെയാണ്? വൈകുണ്ഠ ലോകങ്ങളിലൊക്കെ 4 അല്ലെ കൈകളുള്ള, 4 കരങ്ങളുള്ള ചതുർഭുജനായ നാരായണനാണ്. ആരോഗ്യവന്മാരായ ബദ്ധരല്ലാത്ത ജീവാത്മാക്കൾ സേവകന്റെയും മിത്രത്തിന്റെയും രക്ഷാകർത്താവിന്റെയും കാമികയുടെയും നേരെ ഭഗവാൻ സേവനം അർപ്പിച്ച് അവിടെ കഴിയുന്നു. അപ്പൊ വൈകുണ്ഠങ്ങളില് എന്തൊക്കെ സേവനം ചെയ്യാമെന്നാണ് ഇവിടെ പറയുന്നത്. ആരോഗ്യവാന്മാരായ ബദ്ധരല്ലാത്ത എന്ന് വെച്ചാൽ എന്താ? ശരിക്കും വിരക്തി നേടിയ ജീവാത്മാക്കൾ അല്ലെ. വിരക്തരായ, ഭൗതിക വിരക്തി നേടിയ ജീവാത്മാക്കൾ എന്ത് ചെയ്യുന്നു? അവിടെ ഏത് ഭാവം വരുന്നു? സേവകൻ, ദാസ്യഭാവം. പിന്നെ ഏതാണ്? സാഖ്യഭാവം അല്ലെ, മിത്രം, സാഖ്യഭാവം. പിന്നെ ഇവിടെ വാത്സല്യഭാവം അല്ലെ, പിന്നെ മാധുര്യഭാവം എന്നീ നിലയിൽ ഭഗവാന് സേവനം അർപ്പിച്ച് അവിടെ കഴിയുന്നു. ഇവിടെ മാധുര്യഭാവമൊക്കെ പറയുന്നുണ്ടെങ്കിലും കൂടുതലും വൈകുണ്ഠ ലോകങ്ങളില് സേവകന്റെ ഭാവമാണ് കൂടുതലുള്ളത്. ഈ മിത്രത്തിന്റെയും രക്ഷാകർത്താവിന്റെയും കാമുകയുടെയും ഭാവം കൂടുതൽ നമ്മൾ ഇതിൽ പഠിക്കും. ഭക്തിരസാമൃത സിന്ധു പഠിച്ചിട്ടുണ്ട്. കൂടുതലും അത് എവിടെ വരുന്നത്? ഗോലോക വൃന്ദാവനത്തിലാണ് അത് കൂടുതലായിട്ട് കാണുന്നത്.
പിന്നെ ഇത് വൈകുണ്ഠങ്ങളിൽ കൂടുതലായിട്ടും സേവകന്റെ ഭാവമാണ് കൂടുതലായിട്ട്. അപ്പൊ മറ്റു ഭാവങ്ങളും കാണും. കാരണം ഇവിടെ നാരായണ രൂപമായതുകൊണ്ട് ഏതാണ് കാമുകി ഭാവം വരാനായിട്ടുള്ള സാധ്യത കുറവാണ് അല്ലേ. ഗോലോകത്തിലാണെങ്കിലോ നമ്മുടെ ശ്രീകൃഷ്ണനാണ് അല്ലേ, രാധാറാണി ശ്രീകൃഷ്ണനാണ് അല്ലേ. അപ്പൊ അവിടെയാണ് ഏത് വരുന്നത്, ഏത് രൂപം, ഏത് ഭാവം വരുന്നത്, മൈഥുന ഭാവം അല്ലേ. അപ്പൊ അവിടെയാണ് കൂടുതലായിട്ട് വരുന്നത്. നാരായണ ഭാവം എന്ന് പറയുമ്പോൾ കുറച്ചിച്ചിരി ഏതോ ഒരു രാജാവിനെ പോലെയുള്ള ഒരു ഭാവം, ഐശ്വര്യ ഭാവമാണ് അവിടെ കൂടുതലായിട്ട് വരുന്നത്. കുറച്ചുകൂടി എന്താണ് പിന്നെ നമ്മളുമായിട്ട് കൂടുതൽ അടുക്കുന്നത് ശ്രീകൃഷ്ണ ഭഗവാനാണ് അല്ലെ. അതാണ് അവിടെ ബദ്ധരല്ലാത്ത ജീവാത്മാക്കൾ ജീവിതത്തെ പരിപൂർണ സ്വാതന്ത്ര്യത്തോടെ ഭഗവാനോടൊപ്പം ആസ്വദിക്കുന്നു. അപ്പൊ എന്താ ഇവിടെ നമുക്ക് ഏതാണ് ദുഃഖാലയമാണ് അല്ലെ. ബദ്ധ ജീവാത്മാക്കളായതുകൊണ്ടാണ് നമുക്ക് പല പല ദുഃഖങ്ങൾ ത്രിവിധ ക്ലേശങ്ങളൊക്കെ വരുന്നത്. അവിടെ എന്താണ് ദുഃഖങ്ങളൊന്നും ഇല്ല അല്ലെ. പിന്നെ എന്താണ് പരിപൂർണ സ്വാതന്ത്ര്യമുള്ളു അവിടെ ഉണ്ട്. അപ്പൊ നമുക്ക് ഭഗവാനോടൊപ്പം ജീവിതം ആസ്വദിക്കാനായിട്ട് സാധിക്കും. ഇവിടെ നമുക്ക് എന്താണ് ആസ്വാദനം അത്രയ്ക്കില്ല. അതേസമയം അവ്യക്തിഗതവാദികളായ ജ്ഞാനികളും യോഗികളും വൈകുണ്ഠ ലോകങ്ങളുടെ അവ്യക്തിഗതമായ ഉജ്ജ്വല ദീപ്തിയിൽ പ്രവേശിക്കുന്നു. അവരെവിടെ എത്തുന്നുള്ളതെന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അവർക്ക് എവിടെയാണ് അവ്യക്തിഗത ഉജ്ജ്വല ദീപ്തിയിലാണ്, അതായത് ഏതാ ബ്രഹ്മജ്യോതിസിലെ അവര് എത്തിപ്പെടുള്ളൂ എന്നാണ് പറയുന്നത്. ജ്ഞാനികളും യോഗികളും. വൈകുണ്ഠ ലോകങ്ങൾ സൂര്യനെ പോലെ സ്വയം പ്രകാശിതമാണ്. അവിടെ നമ്മൾ പഠിച്ചല്ലേ ഭഗവത്ഗീതയിൽ സൂര്യചന്ദ്രന്മാരുടെ വെളിച്ചം എന്നും വേണ്ട എന്നും. വൈകുണ്ഠ ലോകത്തിന്റെ രശ്മികളെ ബ്രഹ്മജ്യോതി എന്ന് വിശേഷിപ്പിക്കുന്നു. ആ ബ്രഹ്മജ്യോതി അനന്തമായി വ്യാപിച്ചിരിക്കുന്നു. അപ്പൊ നമ്മളൊരു ഏതാണ് സൂര്യനുമായിട്ട് താരതമ്യം ചെയ്തിട്ടുണ്ട്. സൂര്യനിൽ നിന്ന് ഉത്ഭവിക്കുന്ന, അതിൽ നിന്ന് ബഹിർഗമിക്കുന്ന ഏതാണ് പ്രകാശരശ്മികളില്ലേ, അതാണ് ബ്രഹ്മജ്യോതി. അതേസമയം നമ്മൾ ഏതാണ് പരമാത്മാവില് ആണ് നമ്മൾ പ്രാപിക്കുകയാണെങ്കിൽ സൂര്യഗോളം ഉപരിതലത്തില് ആ റൗണ്ടില്ലേ അവിടെ എത്തുമെന്നാണ് പറയുന്നത്. അതേസമയം ഭഗവാനെ പ്രാപിച്ചാൽ നമ്മൾ ഉള്ളിൽ കടക്കും. വേറൊരു ഉദാഹരണവും പറയും. ട്രെയിൻ ദൂരെ നിന്ന് വരുമ്പോൾ നമ്മൾ ആ വെളിച്ചം മാത്രമേ കാണുള്ളൂ അല്ലെ. കുറച്ചുകൂടി അടുത്ത് വരുമ്പോൾ ട്രെയിനിന്റെ ബോഡി കാണും അല്ലെ. പിന്നെ നമ്മൾ ഏറ്റവും അടുത്ത് വരുമ്പോൾ നമ്മൾ അതിനകത്ത് കയറുന്നു അല്ലെ, അകത്ത് പ്രവേശനം കിട്ടുന്നു അല്ലെ. അതേപോലെയാണ് ദൂരപ്രകാശം കാണുന്ന ട്രെയിനില് അടുത്ത് വരുമ്പോൾ നമ്മൾ സൂര്യഗോളം പോലെ ട്രെയിനിന്റെ രൂപം കാണുന്നു, ബോഡി കാണുന്നു. ഏറ്റവും എത്തുമ്പോൾ നമ്മൾ അതിന്റെ ഉള്ളിൽ പ്രവേശിക്കുന്നു. അതുപോലെയാണ് ഭഗവാനിൽ നമ്മൾ എത്തിച്ചേരുന്നത് എന്നാണ്. വൈകുണ്ഠത്തിലും ഗോലോക വൃന്ദാവനത്തിലും എത്തുന്നത് അതുപോലെയാണ്. ഭൗതിക ലോകം അതേ ബ്രഹ്മജ്യോതിയുടെ തുച്ഛമായ ഒരു അംശത്തിന്റെ ആവരണം ചെയ്യപ്പെട്ട ഭാഗം. അപ്പൊ ഏതാണ് ഏറ്റവും പുറത്തുള്ളതാണ് ഏതാ ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് അല്ലെ. ബ്രഹ്മജ്യോതിയുടെ തുച്ഛമായ ഒരു അംശത്തിന്റെ ആവരണമാണ് നമ്മുടെ ഭൗതിക ലോകത്ത് വരുന്നത്. ഈ ആവരണം താൽക്കാലികമാകുന്നു. ആകയാൽ ഇത് ഒരു തരത്തിലുള്ള മായയാകുന്നു. നമുക്ക് താൽക്കാലികം എന്ന് പറഞ്ഞാൽ നമ്മൾ മായയാൽ ബന്ധിതമായതുകൊണ്ടാണ് നമുക്ക് ശരിയായിട്ടുള്ള പ്രകാശം കാണാനോ പിന്നെ ഏതാണ് വൈകുണ്ഠ ലോകങ്ങളെ കാണാനോ ഒന്നും നമുക്ക് പറ്റാത്തത്. അപ്പൊ നമുക്ക് ഭൗതിക ലോകത്ത് നമ്മൾ സൂര്യരശ്മി പോലെ കുറച്ച് വെളിച്ചം കിട്ടുന്നു എന്ന് മാത്രം. അപ്പൊ നമ്മൾ എന്താണ് ഒരു ചെറിയ അംശം മാത്രമേ നമുക്ക് ഭൗതിക ലോകത്ത് അനുഭവപ്പെടാൻ സാധിക്കുന്നുള്ളൂ. എന്നാൽ നമ്മൾ ശരിയായിട്ടുള്ള ഭക്തരായി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ തന്നെ എത്താം. വൈകുണ്ഠ ലോകത്തിലെത്തി ഭഗവാനോടൊപ്പം ആനന്ദപ്രദമായ ജീവിതം നയിക്കാം. ഭഗവാന്റെ സേവനത്തിൽ സദാ വ്യാപൃതരായ ബദ്ധരല്ലാത്ത ജീവാത്മാക്കളുടെ മേൽ ഭഗവാൻ തന്റെ നിത്യരൂപമായ പാർത്ഥസാരഥി രൂപത്തിൽ അധിപതിയായി വാണരുളുന്ന ആത്മീയ സാമ്രാജ്യത്തിലെ വൈകുണ്ഠ ലോകങ്ങളിൽ ഒന്നിൽ ഭഗവാന്റെ ശുദ്ധ ഭക്തൻ എന്ന നിലയിൽ ഭീഷ്മദേവൻ പ്രവേശിച്ചു. അപ്പൊ ഭീഷ്മദേവൻ എവിടെ എത്തിയതാണ്? എവിടെയാണ് എത്തിയത്? പാർത്ഥസാരഥി ലോകത്തെത്തി അല്ലെ. വൈകുണ്ഠ ലോകങ്ങളിൽ ഒന്നായ പാർത്ഥസാരഥി ലോകത്താണ് എത്തിയത്. അവിടെ ആരാണ് അധിപതി? പാർത്ഥസാരഥി രൂപത്തിൽ ഭഗവാൻ അധിപതിയായിട്ട് വാണരുളുന്നു. അതേതാണ്? ആത്മീയ സാമ്രാജ്യമാണ്
പിന്നെ എന്തുകൊണ്ട് സാധിച്ചു? ഭഗവാന്റെ സേവനത്തിൽ സദാ വ്യാപൃതരായ ബദ്ധരല്ലാത്ത ജീവാത്മാവായതുകൊണ്ടാണ് ഭീഷ്മദേവൻ എവിടെ എത്താൻ സാധിച്ചത്? നിത്യരൂപമായ പാർത്ഥസാരഥി രൂപത്തിൽ. ശാശ്വതമാണ്, മാറ്റമില്ലാത്തതാണ് അല്ലെ. അവിടെ ആ ആത്മീയ സാമ്രാജ്യത്തില് വൈകുണ്ഠ ലോകങ്ങളിൽ ഒന്നിൽ ഒരു ശുദ്ധ ഭക്തൻ എന്ന നിലയിൽ ഭീഷ്മദേവൻ പ്രവേശിച്ചു. അപ്പൊ ശുദ്ധ ഭക്തർ ഏത് രൂപത്തിലാണ് നമ്മൾ ഭഗവാനെ കാണുന്നെന്ന് വെച്ചാൽ ആ രൂപത്തിലുള്ള ഭഗവാൻ ആ രൂപത്തിൽ വാണരുളുന്ന വൈകുണ്ഠ ലോകത്താണ് നമ്മൾ എത്തുക അല്ലെ. ഇവിടെ പാർത്ഥസാരഥി ലോകത്താണ് എത്തിയത്. കാരണം എന്താ? പാർത്ഥസാരഥിയാണ് മനസ്സില് ധ്യാനിച്ചിരുന്നത് അല്ലെ. അതും നാരായണൻ എന്ന നിലയ്ക്കാണ്, അല്ല ശ്രീകൃഷ്ണ ഭഗവാൻ എന്ന നിലയ്ക്കല്ല. അതുകൊണ്ടാണ് വൈകുണ്ഠത്തിൽ എത്തിയത്. അല്ലെങ്കിൽ ഗോലോകത്തെത്താമായിരുന്നു. ഭഗവാനെയും ഭക്തനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന സ്നേഹവും വാത്സല്യവും ഭീഷ്മദേവന്റെ കാര്യത്തിൽ പ്രദർശിപ്പിക്കപ്പെടുന്നു. അപ്പൊ എന്താണ്? ശത്രുപക്ഷത്താണ് നിന്നതെങ്കിലും എന്ത് ചെയ്തു? ഭീഷ്മദേവനെ ആരായിട്ട് കണക്കാക്കി? ഭക്തനായിട്ട് അല്ലെ, ശുദ്ധ ഭക്തനായിട്ട് കണക്കാക്കി. അപ്പൊ എന്താണ്? ഭഗവാൻ ശുദ്ധ ഭക്തനോട് എപ്പോഴും എന്ത് കാണിക്കും? സ്നേഹവും വാത്സല്യവും. നമുക്ക് പാണ്ഡവരിൽ നിന്ന് തന്നെ മനസ്സിലാക്കാവുന്നതാണ് അല്ലെ. പാർത്ഥസാരഥിയായുള്ള ഭഗവാന്റെ അതീന്ദ്രിയ രൂപത്തെ ഭീഷ്മദേവൻ ഒരിക്കലും വിസ്മരിച്ചില്ല. അപ്പോൾ ശത്രുപക്ഷത്ത് നിന്നാണെങ്കിലും എപ്പോഴും ആരെ കണ്ടുകൊണ്ടാണ്, ആരെ സ്മരിച്ചുകൊണ്ടാണ് നിന്നത്? ഈ പാർത്ഥസാരഥി രൂപത്തെ കണ്ട് അദ്ദേഹം ആനന്ദിക്കുകയായിരുന്നു അല്ലെ. ഭീഷ്മദേവൻ ആത്മീയ ലോകത്തിലേക്ക് ഗമിച്ച വേളയിൽ ഭഗവാൻ സ്വയം അദ്ദേഹത്തിന്റെ മുന്നിൽ സന്നിഹിതനായിരുന്നു. അപ്പൊ എന്താണ്? ഭഗവാൻ മുന്നിൽ നിൽക്കുകയാണ്. അപ്പൊ ആ മുന്നിൽ നിൽക്കുന്ന ഭഗവാനില് ആരെയാണ് കണ്ടത്? പാർത്ഥസാരഥി രൂപത്തെയാണ് ഭീഷ്മദേവൻ കണ്ടത്. അതുകൊണ്ട് തന്നെ പാർത്ഥസാരഥി രൂപത്തിൽ ഭഗവാൻ വാണരുളുന്ന പാർത്ഥസാരഥി ലോകത്തിൽ, വൈകുണ്ഠത്തില് പാർത്ഥസാരഥി ലോകത്തിൽ എത്താനായിട്ട് ഭീഷ്മദേവന് സാധിച്ചു. അപ്പൊ അവസാനം എന്താണ് മനസ്സിൽ കരുതുന്നത് എന്ന് വെച്ചാല് അവിടെയാണ് എത്തുക. അതാണ് ജീവിതത്തിന്റെ പരമമായ പൂർണ്ണത. അപ്പൊ അങ്ങനെ ഭീഷ്മദേവൻ ജീവിതത്തിൽ പരിപൂർണത കൈവരിച്ചു. ഇനി അദ്ദേഹം ആരാണ്? നിത്യതയിൽ നിൽക്കുകയാണ് അല്ലെ. അദ്ദേഹത്തിന് ഇനി പുനർജന്മം ഉണ്ടാകുന്നില്ല. ഹരേ കൃഷ്ണ. നമുക്ക് നിർത്താമോ? സമയമായിരുന്നു. പഞ്ചകൽപ്പത രൂപസ്യാകൃതസിന്ധുഭേദ പതിധാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്ഷവൃന്ദയ്ക്ക് ജയ. ശ്രീലപ്രസാദയ്ക്ക് ജയ. ഗുരു മഹാരാജ് ജയ. നിത്യ ഗൗരനിരായ് പ്രേമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ രാമ